ಗಣ ಪವಸ ರಿಗಣ ಪವಸ ರಿರಿ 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 ಬಿಣ ಪಬ ಸರ ಬಣ್ಣ ಪೀರ ನಮೋ ನಮ ಲಿ ಪಬ ಸರ ಬಣ್ಣ ನಿರ ನಿರ ನಿರನ ಪಸರ ಹಣ ಪರ್ಗ ശിവകുമാരന്മാർ അവരുടെ പരിശീലനത്തിൽ ഓരോ ആയുധങ്ങളും നന്നായി ഗ്രഹിച്ച് അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവർക്ക് ആവശ്യമായ ആയുധങ്ങളെല്ലാം കൊടുത്തയച്ച വിശ്വകർമാവിനും അവർക്ക് വളരെ നല്ല പരിശീലനം നൽകിയ യമധർമ്മനും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വിശ്വകർമാവ് എന്നും ദേവഗണങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ്. ആ ദുഷ്ടൻ സൂര്യപത്മാവിന് വേണ്ടി സമുദ്രത്തിന്റെ മധ്യത്തിൽ വീരമഹേന്ദ്രപുരി നിർമ്മിച്ചു കൊടുത്തെങ്കിൽ അതിന് കാരണം അവനെ എതിർത്ത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന അവസ്ഥയായിരുന്നതുകൊണ്ടാണ്. ഇനി അങ്ങനെ ഒരു ഭയത്തിന്റെ ആവശ്യമില്ല. സത്യമാണ്, ശിവപുത്രന്മാർ ജന്മമെടുത്തതിന് ശേഷം അവസ്ഥ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും അവർ ആയുധ പരിശീലനം ആരംഭിച്ചതിന് ശേഷം എല്ലാവർക്കും പറഞ്ഞറിയിക്കാനാവാത്ത ഉന്മേഷം വന്നിരിക്കുകയാണ്. അവരുടെ ആയുധ പരിശീലനത്തിൽ ദേവശില്പിയായ നമ്മുടെ വിശ്വകർമാവിന്റെ പങ്കും കിട്ടിയിരിക്കുന്നു. അവർക്ക് വേണ്ടി ആയുധങ്ങൾ വേണമെന്നറിഞ്ഞ ഉടനെ എല്ലാവിധ ആയുധങ്ങളും എത്തിച്ചു കൊടുത്തില്ലേ? അതെന്റെ കർത്തവ്യമല്ലേ? ശിവകുമാരന്മാർക്ക് അസ്ത്രവിദ്യകൾ മാത്രമേ അറിയൂ, അല്ലാതെ ശസ്ത്രവിദ്യകൾ അറിയില്ലെന്ന് ആരും പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ആയുധങ്ങളും അവിടെ എത്തിച്ചത്. ആയുധങ്ങൾ മാത്രം മതിയോ? അത് കുമാരന്മാരെ അഭ്യസിപ്പിക്കണ്ടേ? കാർത്തിക സ്ത്രീകൾ അത് വളരെ നന്നായി നിർവഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഗദായുദ്ധ പരിശീലനത്തിൽ അവർ കഴിവ് നേടിയോ എന്നുള്ളത് നന്ദി തന്നെ നേരിട്ട് പോയി പരീക്ഷിച്ചുവല്ലോ. പാശക്കയർ വീശുന്ന പരിശീലനമാകട്ടെ യമധർമ്മനാണ് നൽകിയിരിക്കുന്നത്. എന്താ അത് പോരെ? നിങ്ങൾ തന്നെ പറയൂ, നമുക്ക് വേണ്ടി ജന്മമെടുത്ത ശിവകുമാരന്മാർക്ക് ഞാനല്ലാതെ മറ്റാരാണിത് ചെയ്തു കൊടുക്കേണ്ടത്? സത്യമാണ് യമധർമ്മരാജൻ, അങ്ങയിൽ നിന്നും പഠിച്ച ശിവകുമാരന്മാരുടെ കയ്യിലുള്ള ആ പാശക്കയർ അസുര സൈന്യത്തിന്റെ കഴുത്തിൽ മുറുക്കി അവരുടെ ജീവൻ എത്രയും പെട്ടെന്ന് എടുക്കട്ടെ. ശൂരപത്മാവിന്റെ അന്ത്യത്തിന് ഉടൻ വഴിയൊരുക്കട്ടെ. ചക്രായുധം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന പരിശീലനമാണ് ഇന്ന് നൽകാൻ പോകുന്നത്. ആ ആയുധം എത്ര മഹത്വമുള്ളതാണെന്ന് അറിഞ്ഞിരിക്കണം. പറഞ്ഞു തരൂ അമ്മേ. മഹാവിഷ്ണുവിന്റെ പഞ്ച ആയുധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണിത്. മറ്റുള്ളത് ഏതൊക്കെയാണ്? ശാരംഗം എന്ന വില്ലുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ശാരംഗപാണി എന്ന പേര് വന്നത്. കൗമോദകി എന്ന ഗദായുധം കയ്യിലേന്തിയത് കൊണ്ട് അദ്ദേഹത്തിന് ഗദാധാരി എന്ന പേരുമുണ്ട്. കൂടാതെ നന്ദകം എന്ന വാൾ, പാഞ്ചജന്യം എന്ന ശംഖ്, ഇതുപോലെ സുദർശനം എന്ന ചക്രം, ഇതെല്ലാം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ചക്രധാരി എന്ന പേരുമുണ്ട്. ആഹാ, കാർത്തിക സ്ത്രീകൾ എത്ര ഭംഗിയായിട്ടാണ് അങ്ങയുടെ പഞ്ചായുധങ്ങളെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങയുടെ ഗദായുധത്തിന്റെ പരിശീലനം നേടിയ ഇവർ ഇപ്പോൾ ചക്രായുധം അഭ്യസിക്കാൻ പോവുകയാണ്. ഞാൻ അവരുടെ അമ്മാവനല്ലേ ദേവി, അതുകൊണ്ട് അമ്മാവൻ അവകാശപ്പെട്ടത് അവർക്കും അവകാശപ്പെട്ടത് തന്നെയല്ലേ? കുട്ടികളെ, ഈ ചക്രായുധം മാത്രം മറ്റു ആയുധങ്ങളെ പോലെ പൂർണ്ണമായും കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രയോഗിക്കാനാവില്ല. വില്ലും അമ്പും പോലെ ഇടത് കൈയിൽ വില്ലും വലത് കൈയിൽ അമ്പും എടുത്ത് തൊടുക്കുന്നത് പോലെ പ്രയോഗിക്കാനും കഴിയില്ല. വേറെ എങ്ങനെയാണ് പിന്നെ ഇത് പ്രയോഗിക്കുക? നോക്ക്, ഇങ്ങനെ ഒരു വിരലിൽ ഇത് പിടിക്കണം. നിങ്ങൾ കറക്കുന്നതിനനുസരിച്ച് അത് കറങ്ങിപ്പോയി മുന്നിൽ നിൽക്കുന്ന എതിരാളിയെ പ്രഹരിക്കും. ഇപ്പോൾ ഇത് എവിടേക്കാണ് പ്രയോഗിക്കുക? അതിനുവേണ്ടിയാണ് ഇവിടെ കരിമ്പുകൾ നിർത്തിയിരിക്കുന്നത്. അവയുടെ നേർക്ക് വീശി നിങ്ങൾ ഇതെല്ലാം മുറിച്ചിടണം. അമ്മേ,
ഗതായുധം പഠിക്കുമ്പോഴും പാശക്കയറി പഠിക്കുമ്പോഴും അമ്മമാരും ഗുരുനാഥനും പറഞ്ഞ കണക്ക് കൂട്ടൽ മുന്നറിയിപ്പിന്റെ സൂചനയായിരുന്നതുപോലെ ഇതിനും എന്തെങ്കിലും ഉണ്ടോ? ഇത് പിടിക്കുന്നതിലും വീശുന്നതിലും വളരെ ശ്രദ്ധ പുലർത്തണം. മനസ്സിന്റെയും ശരീരത്തിന്റെയും പ്രവർത്തനം തുല്യമായിരിക്കണം. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ചക്രം എങ്ങനെയാണ് പിടിക്കേണ്ടത്, എങ്ങനെയാണ് കറക്കേണ്ടത് എന്നതാണ് ആദ്യം പഠിക്കേണ്ടത്. ഇത് എത്ര വേഗത്തിൽ പ്രയോഗിക്കുന്നുവോ അതേ വേഗത്തിൽ തന്നെ ശക്തിയായി ഈ ആയുധം ശത്രുവിൽ ചെന്ന് പതിക്കുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ഒരിക്കലും മനസ്സിന്റെ ശ്രദ്ധ തെറ്റരുത്. ചക്രം മാത്രമായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധയിൽ. ഏത് ഭാഗത്താണോ ശത്രു നിൽക്കുന്നത് ആ ഭാഗത്തേക്കാണ് ഇത് കറക്കി വീശേണ്ടത്. മനസ്സിലായമ്മേ. അക്ഷമരാകരുത് കുമാരന്മാരെ, ഇത് വളരെ പ്രയാസമുള്ള പരിശീലനമാണ്. സമയമെടുക്കുക തന്നെ ചെയ്യും. വീണ്ടും പരിശ്രമിക്കൂ. ഓരോ വിജയത്തിന്റെ പിന്നിലും ചില പരാജയങ്ങളൊക്കെ ഉണ്ടാകും. ഞങ്ങൾ പറയാൻ പോകുന്ന ഒരു ഉപദേശം മനസ്സിൽ സൂക്ഷിച്ച് വീണ്ടും പരീക്ഷിച്ചു നോക്കൂ. പറഞ്ഞു തരൂ അമ്മേ. വീഴാതെ നിൽക്കാൻ ശ്രമിക്കുന്നത് വലിയ കഴിവല്ല, വീണ ശേഷം എഴുന്നേറ്റ് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ കഴിവ്. ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കൂ അമ്മേ. അതാണ് വേണ്ടത്. പരിശീലനം തുടർന്നോളൂ. വിശ്വകർമാവിനോട് വരാൻ പറയൂ. ഞങ്ങൾ ഞങ്ങളുടെ ദേവശില്പിയുടെ ആജ്ഞകൾ മാത്രമേ അനുസരിക്കൂ. അസുരകുല ചക്രവർത്തി ശൂരപത്മാവിന്റെ ആജ്ഞയാണ്. വിശ്വകർമാവിനോട് വരാൻ പറയൂ. ഞങ്ങൾ വേറെ ആരെയും അനുസരിക്കാറില്ല. ഊർധ്വരാ. വിശ്വകർമാവേ, നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനായി അസുരകുല ചക്രവർത്തി ശൂരപത്മാവാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ എന്റെ കൂടെ വരൂ. നീ വന്നില്ലെങ്കിൽ ഈ കൊട്ടാരം കാവൽക്കാർ രണ്ടുപേരും മരിച്ചതുപോലെ നിന്റെ കൊട്ടാരത്തിലുള്ള എല്ലാവരും മരിക്കാനിടയുണ്ട്. നിന്റെ കൊട്ടാരത്തിന്റെ ആരൂഢം തന്നെ നശിച്ചു പോയെന്നിരിക്കും. നിന്റെ ജീവനും നിന്റെ വേണ്ടപ്പെട്ടവരുടെ ജീവനും സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ ഈ ക്ഷണം തന്നെ പുറത്തേക്ക് വരണം. ഭീരുവിനെ പോലെ ഓടി ഒളിക്കാതെ നീ എന്നെ ഇനിയും പ്രകോപിപ്പിച്ച് ആപത്ത് വിളിച്ച് വരുത്തരുത്. പത്മകോമളം അമ്മേ, ഇതെന്തു കോലമാണ് അറിയില്ലേ? ശത്രുവിനോട് യുദ്ധം ചെയ്യാൻ ഒരുങ്ങിയിറങ്ങിയ ഒരു ധീര വനിതയുടെ കോലമാണിത്. ഇപ്പോൾ ഈ വാളുമേന്തി എവിടെ പോവുകയാണ്? അവിടുന്ന് എന്താണ് ഈ ചോദിക്കുന്നതമ്മേ? എന്റെ അച്ഛനെ, അമ്മയുടെ ഭർത്താവിനെ, നമ്മുടെ കൊട്ടാരവാതിൽക്കൽ തന്നെ ഒരുത്തൻ വന്നു നിന്ന് അപകീർത്തിപ്പെടുത്തുന്നു. ഈ കൊട്ടാരത്തിലുള്ള സർവ മനുഷ്യരെയും വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു.
അതെല്ലാം കേട്ടുകൊണ്ട് കൊട്ടാരത്തിൽ തന്നെ ഒളിച്ചിരിക്കണമെന്നാണോ? ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ നീ അവന്റെ പേരെന്താണെന്ന് അവൻ പറഞ്ഞിരുന്നല്ലോ, അത് നീ ശ്രദ്ധിച്ചില്ലേ? വന്നിരിക്കുന്നവന്റെ പേര് ശൂരപത്മാവെന്നാണ്. 1008 ബ്രഹ്മാണ്ടങ്ങളും അടക്കി വാഴുന്ന അസുരകുല ചക്രവർത്തി. ആരാണെങ്കിലും എനിക്കെന്താ? നേർക്ക് നേർ നിന്ന് എന്റെ ധീരത തെളിയിച്ചു കൊടുക്കും ഞാൻ. ദേവാദി ദേവകൾ തന്നെ അവനെ ഭയന്ന് ഓരോ സ്ഥലത്തും ഓടി ഒളിക്കുകയാണ്. ഞാനും അതുപോലെ ഒളിക്കുകയാണെങ്കിൽ ഈ കൊട്ടാരം അതോടെ നശിച്ചു പോകുന്നതാണ്. ആലോചിച്ച് തീരുമാനിക്കാം. ഒന്നിനു വേണ്ടിയും ഇനി കാത്തിരിക്കാനാവില്ല. മോളെ, പത്മകോമളം ആശങ്കപ്പെടാതെ. ഈ മകളുടെ ധീരത അമ്മ കണ്ടുകൊള്ളൂ. എന്റെ നേർക്ക് വാളേന്തി വരുന്ന ഒരു ധീര വനിതയ്ക്ക് മാത്രമേ അസുരകുലം വർദ്ധിക്കാൻ വീരപുത്രന്മാരെ തരാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് നിന്നെ തിരഞ്ഞെടുത്തു ഞാൻ. ഇനി ഞാൻ ഇവിടെ വരേണ്ട കാര്യമില്ല. എന്നെ കാണാൻ നിന്റെ അച്ഛൻ അങ്ങോട്ട് വരും. വിശ്വകർമാവേ, ഞാൻ വിളിക്കുന്നത് കേൾക്കാൻ കഴിയുന്നില്ലേ? ദേവശില്പി എന്ന അഹങ്കാരത്തിൽ എന്നെ അവഗണിക്കാൻ ശ്രമിക്കുകയാണോ? അന്ന് എന്റെ ക്ഷണം സ്വീകരിച്ച് ഉടനെ വന്ന് എന്റെ ആജ്ഞ പോലെ വീരമഹേന്ദ്രപുരി നിർമ്മിച്ചു നൽകിയതല്ലേ? അന്ന് എന്നോടുണ്ടായിരുന്ന ഭയം ഇപ്പോൾ നിനക്കില്ലാതായി എന്നാണോ? ഇത് ഞാൻ നിനക്ക് തരുന്ന അവസാനത്തെ താക്കീതാണ്. ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പുറത്തേക്ക് വരൂ. വരില്ല അല്ലേ? ഊർധരാ, കൊട്ടാരത്തിലുള്ള എല്ലാവരെയും വധിച്ചിട്ട് ആ വിശ്വകർമാവിനെ എന്റെ മുന്നിൽ കൊണ്ടുവരൂ. എന്താണുണ്ടായത്? ഒരൊറ്റ വാക്കെങ്കിലും എന്റെ അച്ഛനെ ദുഷിച്ച് പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ അരിഞ്ഞുകളയും. ഊർധര, ഓഹോ, നീ ദേവശില്പി വിശ്വകർമാവിന്റെ മകളാണല്ലേ. ആഹാ, നിന്റെ അച്ഛൻ നിർമ്മിച്ച ശില്പങ്ങളിൽ വെച്ച് ഏറ്റവും സുന്ദരമായ ഒന്ന് ഈ കൊട്ടാരത്തിലുണ്ടായിരുന്നു എന്ന വസ്തുത ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പാഴ്വാക്കുകൾ പറയണ്ട. എന്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ വരുമായിരുന്നു. ആരെയും കണ്ട് ഭയക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. ഓഹോ, നിന്റെ അച്ഛൻ കൊട്ടാരത്തിലില്ലേ? അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ധീരമകളായ നീ എന്റെ മുന്നിൽ വാളേന്തി വന്നിരിക്കുകയാണോ? വാളേന്താൻ മാത്രമല്ല, അത് വീശാനും അറിയാമെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലാകും. ദേവാദി ദേവന്മാരെ അവരുടെ വാസസ്ഥലത്ത് പോയി യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിയവനാണ് ഈ ശൂരപത്മാവെന്ന് അറിയാത്തതുകൊണ്ട് സംസാരിക്കുകയാണ്. അത് സാരമില്ല. ഒരർത്ഥത്തിൽ നിന്റെ അച്ഛൻ ഈ കൊട്ടാരത്തിൽ ഇല്ലാത്തതും നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നീ എന്റെ മുന്നിൽ വാളേന്തി വന്നില്ലായിരുന്നുവെങ്കിൽ
ഇതുപോലൊരു സുന്ദരി ഈ കൊട്ടാരത്തിലുള്ള കാര്യം ഞാൻ അറിയാതെ പോകുമായിരുന്നു. പെണ്ണെ, നിന്റെ പേരെന്താണ്? അതെനിക്ക് നിന്നോട് പറയേണ്ട ആവശ്യമില്ല. നീ ദേഷ്യപ്പെടുമ്പോഴും കാണാൻ നല്ല രസമുണ്ട്. നിന്റെ പേര് നീ പറഞ്ഞില്ലെങ്കിൽ എന്താ? ഈ കൊട്ടാരത്തിൽ നിന്റെ അമ്മയുണ്ടാകുമല്ലോ, അവരോട് ചോദിച്ചറിയാം ഞാൻ. വേണ്ട വേണ്ട, ഞാൻ തന്നെ പറയാം. എന്റെ പേര് പത്മകോമള എന്നാണ്. പത്മകോമള, പത്മകോമള. നിന്റെ പേര് പോലും നിന്നെപ്പോലെ സൗന്ദര്യം നിറഞ്ഞതാണ്. നീ എന്റെ മുന്നിൽ വന്ന ആ നിമിഷം തന്നെ എന്റെ ഹൃദയത്തിലും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പാടില്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. പുറപ്പെടും. എവിടേക്ക്? അസുരലോകത്തേക്ക്. ഞാൻ മനസ്സുകൊണ്ട് നിന്നെ വരിച്ചു കഴിഞ്ഞു. എന്നെ വിവാഹം ചെയ്ത് എന്റെ പട്ടമഹിഷിയായി ജീവിക്കാം നിനക്ക്. പത്മകോമളം, ഈ ശൂരപത്മാവ് എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതവൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. പറ്റില്ല എന്ന് ആരെങ്കിലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ തല കാണില്ല. ഈ ശൂരപത്മാവിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി പല പെൺകുട്ടികളും വരണമാല്യവുമായി കാത്തു നിൽക്കുകയാണ്. എനിക്കതിൽ താല്പര്യമില്ല. എന്റെ നേർക്ക് വാളേന്തി വരുന്ന ഒരു ധീരവനിതയ്ക്ക് മാത്രമേ അസുരകുലം വർദ്ധിക്കാൻ വീരപുത്രന്മാരെ തരാൻ കഴിയൂ എന്നുള്ളതുകൊണ്ട് നിന്നെ തിരഞ്ഞെടുത്തു ഞാൻ. ഇനി ഞാൻ ഇവിടെ വരേണ്ട കാര്യമില്ല. എന്നെ കാണാൻ നിന്റെ അച്ഛൻ അങ്ങോട്ട് വരും. വിശ്വകർമാവേ, ശൂരപത്മന്റെ നാശത്തെക്കുറിച്ച് പിന്നീട് തീരുമാനിക്കാം. ഇപ്പോൾ ശൂരപത്മാവ് കാരണം അങ്ങ് നേരിടാൻ പോകുന്ന അപകടത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആദ്യം ആലോചിക്കൂ. എനിക്ക് അപകടമോ? അങ്ങ് എന്താണ് ഈ പറയുന്നത്? ശൂരപത്മാവ് അങ്ങയുടെ കൊട്ടാരത്തിൽ വന്ന് അങ്ങയുടെ മകൾ പത്മകോമളത്തെ കടത്തിക്കൊണ്ടു പോയിരിക്കുകയാണ്. അവിടെയാകട്ടെ, അസുരരാജനായ ശൂരപത്മാവ് ചക്രായുധവുമായി നിൽക്കുകയാണ്. ഇവിടെ ശിവകുമാരന്മാർ ആവേശത്തോടെ ചക്രായുധം അഭ്യസിക്കാൻ തുടങ്ങുകയാണ്. എന്ത് ചെയ്യാനാണ് ലക്ഷ്മി? എല്ലാവരും ഇവിടെ വരുന്നത് എന്തുദ്ദേശത്തിലാണോ അതവർ നേടുക തന്നെ ചെയ്യും. അധർമ്മം എപ്പോഴൊക്കെ തല ഉയർത്തുന്നുവോ അപ്പോഴൊക്കെ ധർമ്മം അതിൻ്റെ ദൗത്യം ഏറ്റെടുക്കും. ഈ ലോകം അധർമ്മത്തിന്റെയും ധർമ്മത്തിന്റെയും ഇടയിലെ ഊഞ്ഞാലിൽ ആട്ടം തുടരുകയാണ്. ഈ അവസരത്തിൽ ശിവപുത്രന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അത്യന്തം ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഈ പരിശീലനം പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുക തന്നെ വേണം. വിശ്വകർമാവേ, ശൂരപത്മന്റെ നാശത്തെക്കുറിച്ച് പിന്നീട് തീരുമാനിക്കാം. ഇപ്പോൾ ശൂരപത്മാവ് കാരണം അങ്ങ് നേരിടാൻ പോകുന്ന അപകടത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആദ്യം ആലോചിക്കൂ. എനിക്ക് അപകടമോ? അങ്ങ് എന്താണ് ഈ പറയുന്നത്? ശൂരപത്മാവ് അങ്ങയുടെ കൊട്ടാരത്തിൽ വന്ന് അങ്ങയുടെ മകൾ പത്മകോമളത്തെ കടത്തിക്കൊണ്ടു പോയിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ദേവകളുടെ രാജൻ അസുരന്റെ പ്രവൃത്തികൾക്ക് വിശദീകരണം ചോദിക്കാമോ? അവനിൽ നിന്നും ഈ വിശ്വകർമാവ് സ്വന്തം മകളെ എങ്ങനെയാണ് രക്ഷിക്കുക എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്.
പറയൂ ലക്ഷ്മി. ശിവകുമാരന്മാർ ചക്രായുധം കയ്യിലേന്തിക്കൊണ്ട് അത് ചുഴറ്റാൻ അറിയാതെ കഠിന പ്രയത്നം ചെയ്ത് അവർ തന്നെ താനെ വിഷമിക്കുകയാണല്ലോ. അങ്ങേക്ക് അവരെ ഒന്ന് സഹായിക്കാമായിരുന്നില്ലേ? ദേവി, ഒരു ചിത്രശലഭം തൻ്റെ പുഴുവിൻ്റെ രൂപത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ പ്രയത്നിക്കുമ്പോൾ അത് സ്വയം പുറത്തേക്ക് വരട്ടെ എന്ന് വിടുകയാണ് വേണ്ടത്. നമുക്ക് സഹതാപം തോന്നി ആ കൂട് തകർത്താൽ അതിൻ്റെ ചിറകുകൾ ശക്തി നഷ്ടപ്പെട്ട് പറക്കാനുള്ള ആരോഗ്യമില്ലാതെ നിർജീവമായി പോകും. അതേ അവസ്ഥയാണ് കുട്ടികൾക്കും. അവർ സ്വയം പരിശീലനം നേടി വിജയിക്കണമെന്നല്ലാതെ നാം അവരെ സഹായിച്ച് അവരുടെ കാര്യക്ഷമതയും പരിശ്രമബോധവും ഇല്ലാതാക്കാൻ പാടില്ല. അങ്ങ് പറയുന്നതും ശരിയാണ്. നമുക്ക് കാണാം എന്താണ് ഇനി സംഭവിക്കുന്നതെന്ന്. പരമേശ്വര, സർവേശ്വര, എന്റെ കുമാരനെ ഉടനെ കാണണമെന്ന് എന്റെ മനസ്സ് മന്ത്രിക്കുകയാണ്. അവനെ കുറിച്ചുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ദുഃഖം തോന്നുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന ഒരു രൂപവുമില്ല. എന്നിലെ മാതൃത്വം വിങ്ങുകയാണ്. അവന് എന്തോ അനർത്ഥം സംഭവിച്ചതായി എനിക്ക് തോന്നുകയാണ്. എന്തിനാണിങ്ങനെ വിഷമിക്കുന്നത്? നിന്റെ മകൻ ഏതൊരപകടവും തരണം ചെയ്യാൻ പ്രാപ്തിയുള്ളവനാണ്. അതുകൊണ്ട് അവന്റെ പേരിൽ നീ ഒട്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. വിശ്വാസവും നഷ്ടപ്പെടുത്തരുത്. നാരദർഷേ, എന്റെ മകൾക്ക് അപകടം സംഭവിച്ചതറിഞ്ഞിട്ട് ഞാൻ മൗനമായിരിക്കുന്നത് എങ്ങനെയാണ്? എന്ത് സംഭവിച്ചാലും സാരമില്ലെന്ന് തള്ളിക്കളയാൻ പറ്റുമോ? എനിക്കവിടേക്ക് പോകണം. എന്റെ മകൾക്ക് അനർത്ഥമൊന്നും സംഭവിക്കില്ല. എനിക്ക് പരമേശ്വരനിലും ശിവപുത്രന്മാരിലും പരിപൂർണമായ വിശ്വാസമാണുള്ളത്. തുടർന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. വിശ്വാസം ഒരിക്കലും കൈവിടരുത്. അഴകുകടഞ്ഞെടുത്ത കാലിൽ ചിലമ്പൊലി കോട്ടിയ പൈതൽ ശരവണ ഭവനം സ്കന്ദകുമാരൻ ശങ്കര തനയൻ സ്വാമി, അങ്ങ് പറയുന്നത് പോലെ ഞാൻ ഒരിക്കലും വിശ്വാസം കൈവിടുകയില്ല. നമ്മുടെ മകന്റെ കരുത്ത്, കഴിവ് ഇവയെക്കുറിച്ചൊന്നും സംശയിക്കുകയുമില്ല. എങ്കിൽ പോലും നമ്മുടെ പുത്രനെ എപ്പോൾ കാണാൻ കഴിയുമെന്നുള്ള ആശങ്കയുണ്ട് എനിക്ക്. എന്നിലെ മാതൃത്വം അവനെ എപ്പോൾ ഇവിടെ കൊണ്ടുവരുമെന്നുള്ള ചിന്തയിലാണ് സ്വാമി.